ചത്തുകുഴിയിലേക്കെടുക്കുമ്പോഴെങ്കിലും ഈ വർഗീയ വിഷം സംഘികളിൽ നിന്നൊക്കെ ഇറങ്ങിപ്പോകുമെന്നാണ് നമ്മൾ കരുതിയിരുന്നത്. പക്ഷേ അത് സംഭവിക്കുന്നില്ല. ദിവസവും കൈയും കണക്കുമില്ലാതെ നൂറുകണക്കിന് ആളുകൾ മരിച്ചു വീണുകൊണ്ടിരിക്കുന്ന ഗുജറാത്ത് പോലെയുള്ള സംസ്ഥാനങ്ങളിലെ സംഘപരിവാറുകാർ ശവസംസ്കാരത്തിൽ പോലും ആ വർഗീയത കാണുന്നു എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ കാര്യം. ഇവന്മാർ അനുഭവത്തിൽ നിന്ന് പഠിക്കുന്നില്ല എന്നുള്ളതാണ് എത്രയെത്ര പാഠങ്ങൾ. എന്നിട്ടും ഇപ്പോഴും ആ പറയുന്ന വർഗീയത തന്നെയാണ് തങ്ങളുടെ ജീവശ്വാസം എന്ന് ചിന്തിക്കുന്ന മനുഷ്യർ, അതില്ലെങ്കിൽ ഞങ്ങൾ മരിച്ചു പോകുമെന്നുള്ള അവസ്ഥയിൽ ചിന്തിക്കുന്ന ആളുകൾ. ഇപ്പോൾ ഗുജറാത്തിൽ ഈ കോവിഡ് ബാധിച്ച് നമ്മുടെ കണക്കുകൾക്കപ്പുറത്തുള്ള ഗുരുതരമായ സ്ഥിതിവിശേഷമാണുള്ളത്. ദിവസവും നൂറുകണക്കിന് ആളുകൾ മരിക്കുന്നു. ശ്മശാനങ്ങളിൽ പലയിടത്തും ആളുകളെ കൂട്ടിയിട്ട് കത്തിക്കുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നിരിക്കുന്നു. പണ്ട് ഗുജറാത്തിൽ നിന്ന് നമ്മൾ കണ്ട ആളുകളെ കൂട്ടിയിട്ട് കത്തിക്കുന്ന ദൃശ്യങ്ങളില്ലേ, അതിന് സമാനമായ ദൃശ്യങ്ങൾ ഇത്തവണ സ്വയം വരുത്തി വച്ചത്. അന്ന് അവർ നമുക്കെതിരെ ചെയ്തത്, ഇപ്പോൾ അവർ സ്വയം വരുത്തി വച്ചത്. രണ്ടിലായാലും നിസ്സഹായരായ മനുഷ്യർ അനുഭവിക്കുന്നു എന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഈ ശ്മശാനങ്ങളിലേക്ക് ബോഡികളുമായി വരുന്നവരുടെ കൂട്ടത്തിൽ ഒരു ബി ജെ പി നേതാവ് മരിച്ചു. അപ്പോൾ ബി ജെ പി നേതാവിൻ്റെ ശവവും കൊണ്ട് കുറേ ആളുകളെത്തി. ആളുകളെത്തി അവിടെ ശവസംസ്കാര ചടങ്ങ് നടത്തി. അത് കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത് ഒരു മുസ്ലിമാണ് അവിടെ ശ്മശാനത്തിൽ ഈ സംസ്കാര ചടങ്ങുകൾ ഒക്കെ നടത്തിയത്, അതിൻ്റെ ചുമതല വഹിക്കുന്നത് എന്ന്. വഡോദരയിലെ ഖ്വാസാഡി എന്ന് പറയുന്ന ശ്മശാനം, അവിടെയാണ് ഈ മൃതദേഹങ്ങൾ കൂട്ടിയിട്ട് കത്തിക്കുന്ന ദൃശ്യങ്ങൾ നമ്മൾ പലതും കണ്ടത്. അവിടെ ജോലി ചെയ്യാൻ പോലും ആളില്ല സാർ. ഇവിടെ നിന്നോ അവിടുത്തെ മുനിസിപ്പൽ അധികൃതർ കൊണ്ടുവന്ന് താൽക്കാലികമായി ജോലിയിൽ വച്ച ഒരാളാണ് അയാൾ. ആ ബി ജെ പി നേതാവിൻ്റെ മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഉത്തരവാദിത്തം ഏറ്റെടുക്കുമ്പോൾ, മുസ്ലിം സംസ്കരിക്കുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഈ മൃതദേഹം സംസ്കരിക്കേണ്ട എന്ന് പറയാനുള്ള ആ വികലമായ മനസ്സുണ്ടായെങ്കിൽ, ഇവരൊക്കെ കൊറോണ വന്ന് ഇങ്ങനെ ഒരു അവസ്ഥ നേരിടുന്നതിൽ നമ്മൾ അത്ഭുതപ്പെട്ടിട്ട് കാര്യമില്ല. അത്രമേൽ വിഷമല്ലേ അത്. അവിടെ എങ്ങനെയെങ്കിലും മൃതദേഹം സംസ്കരിക്കുന്നതിന് വേണ്ടി ആളുകൾ പാഞ്ഞു നടക്കുന്ന ഒരു സ്ഥിതിവിശേഷം. ആരായാലും കുഴപ്പമില്ല, എന്തായാലും കുഴപ്പമില്ല, മരിച്ചുപോയ ബി ജെ പി നേതാവിനെ ഒരു മുസ്ലിം സംസ്കാരം നടത്തുന്നു ഈ ഒരു നിർണായക ഘട്ടത്തിൽ. മനുഷ്യന് മറ്റൊരു മൃതദേഹങ്ങൾ സംസ്കരിക്കാൻ വേണ്ടി കൂട്ടി തൊട്ടപ്പുറത്തിട്ടിരിക്കുന്ന ഇടയിൽ എങ്ങനെയെങ്കിലും ആ മൃതദേഹം ഒന്ന് സംസ്കരിച്ച് കിട്ടിയല്ലോ എന്ന് ആശ്വസിക്കുന്നതിന് പകരം, ആ മൃതദേഹം അപമാനിക്കപ്പെട്ടില്ലല്ലോ എന്ന് ചിന്തിക്കുന്നതിന് പകരം, ആ മൃതദേഹം സംസ്കരിക്കുന്നതിനുള്ള ചുമതല ഉണ്ടായിരുന്ന മനുഷ്യൻ്റെ മതം നോക്കി, ജാതി നോക്കി, അതിൽ എന്തോ നഷ്ടപ്പെട്ടുപോയി എന്ന് വിലപിക്കുന്നവന്മാരെ എന്തു ചെയ്യാൻ. ചാട്ടവാറ് വെട്ടി അടിക്കാമെന്നൊക്കെ പറഞ്ഞാലും അത് നമുക്ക് പറയാനേ സാധിക്കുകയുള്ളൂ. പക്ഷേ അങ്ങനെ അടികൊണ്ടാലും പഠിക്കാത്ത മനുഷ്യരായിപ്പോയി ഇവരൊക്കെ.